നമസ്കാരം ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും രാജ്ഭവനും കോൺഗ്രസിനുമെതിരെ രൂക്ഷ വിമർശനവുമായി എം എം മണി എം എൽ എ. ഗുരുവായൂർ ചൊവ്വല്ലൂർ പടിയിൽ സി പി എം സംഘടിപ്പിച്ച ഫാസിൽ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എം മണി. രാജ്ഭവനിൽ ഗവർണറുടെ ഇഷ്ടത്തിനനുസരിച്ച് ആളുകളെ നിയമിക്കുകയാണ്. അതുകൊണ്ട് ആർ എസ് എസുകാരെ അടക്കം തീറ്റിപ്പോറ്റേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനായി. ഇത് കേന്ദ്ര സർക്കാരിന്റെയോ ആരിഫ് മുഹമ്മദ് ഖാന്റെയോ സ്വത്തല്ല. നമ്മുടെ നികുതിപ്പണം കട്ടുമുടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുകയാണ് ഗവർണറെന്നും എം എം മണി പറയുന്നു. കോൺഗ്രസ് ആരിഫ് മുഹമ്മദ് ഖാന് കൊഴിലൂത്ത് നടത്തുകയാണ്. വി ഡി സതീശനും കെ സുധാകരനും ഗവർണറുടെ പാദസേവകരായി മാറി. ആർ എസ് എസിന്റെ ഉച്ഛിഷ്ടം വാങ്ങി ഭക്ഷിച്ച ശേഷം തങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നാൽ അതിനൊന്നും നിന്നുകൊടുക്കുന്നവരല്ല ഇടതുപക്ഷം എന്നൊക്കെയാണ് മണി പുലമ്പുന്നത്. ഗവർണർ ആരുടെ മൂക്കു ചെത്തുമെന്നാണ് പറയുന്നതെന്നും എം എം മണി ചോദിച്ചു. ആരിഫ് മുഹമ്മദ് ഖാൻ വോട്ട് ചെയ്തല്ല ഇടതുപക്ഷത്തെ വിജയിപ്പിച്ചത്. എം എം മണി പറയുന്നു, സ്വപ്ന സുരേഷിന്റെ പേര് പോലും പറയാൻ കൊള്ളില്ല. മഹാത്മാഗാന്ധിക്കൊപ്പം ജയിലിൽ കഴിഞ്ഞ മഹതി എന്നാണ് കോൺഗ്രസുകാർ പറയുന്നതെന്നും എം എം മണി പരിഹസിക്കുന്നു. അതേസമയം ചാൻസലർ സ്ഥാനത്തു നിന്നും ഗവർണറെ മാറ്റുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകുമെന്നും സൂചനകളുണ്ട്. ഇന്ന് ആരംഭിക്കുന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിലായിരിക്കും ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനമുണ്ടാവുക. സർവകലാശാലകളെ പ്രതിസന്ധിയിലാക്കുന്ന ഗവർണറെ ചാൻസലർ പദവിയിൽ നിന്ന് ഒഴിവാക്കണമെന്നത് സംബന്ധിച്ച ചർച്ച ഉയർന്നു വന്നിരുന്നു. ഏതായാലും ചാൻസലർ പദവിയിൽ നിന്നും ഒഴിവാക്കിയാൽ പോലും നിലവിൽ സർവകലാശാലകൾ ഈ വരുന്ന ദിവസങ്ങളിൽ വളരെ നിർണായകമായി, സർവകലാശാലകളെ സംബന്ധിച്ച് വളരെ നിർണായകമായ തീരുമാനമുണ്ടാകും. എന്തൊക്കെ പിണറായി വിജയൻ ചെയ്യാൻ ശ്രമിച്ചാലും തൽക്കാലം ഈ സർവകലാശാലകളെ വി സിമാരെ എല്ലാം പുറത്താക്കാൻ നിയമപരമായ പരിരക്ഷ ഗവർണർക്ക് ലഭ്യമായി കഴിഞ്ഞു. ഇനി ചാൻസലറെ പുറത്താക്കിയാലും നിയമത്തിന്റെ പിൻബലത്തിലൂടെ ഈ വൈസ് ചാൻസലർമാരെയെല്ലാം, അനധികൃതമായ നിയമനം നേടിയ ഈ 9 വൈസ് ചാൻസലർമാരെയും പുറത്താക്കാൻ ഗവർണർക്ക് അധികാരം ലഭ്യമാകും.